ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? നമ്മള് ഉപവാസം എടുത്തിരുന്നു. ഇന്ന് വന്നിട്ട് സ്വാമിന്റെ ഒന്ന് വന്നിട്ട് ഇതില്ലേ ജനന ദിവസം. അദ്ദേഹത്തിന്റെ അല്ല, അത് തിരോധാന ദിനം. തിരോധാന ദിനം, അതെ. ഹരേ കൃഷ്ണ. നമുക്കൊരു ചെറിയൊരു ഭജന തുടങ്ങാം. ഗുരുദേവ് കൃപാ ബിന്ദു ദിയാ കരോ യേ ദാസേ നബേകാത്. ഗുരുദേവ് കൃപാ ബിന്ദു ദിയാ കരോ യേ ദാസേ ഋണബേകാത്. सकल सहारे बल दिया करो निज माने प्रिहाहि. सकल सहारे बल दिया करो निज माने प्रिहाहि. गुरुदेव कृपा बिंदु दिया करो ये दासे ऋणबेकाति. सकले सम्मान करिते सकादि देहो नादा जाता जाता. सबे तो गाई हो हरि नाम सुखे अपराधा हाय बेहाता. गुरुदेव कृपा बिंदु दिया करो ये दासे ऋणबेकाति. कबे ना कृपा लभिया ये जाना कृतार्थ होई बेनाधा. सकति बुद्धिहीन अमियाति दीना कर मोरे आत्मा सदा. गुरुदेव कृपा बिंदु दिया करो ये दासे ऋणबेकाति. जो क्या था विचारे किचु नहीं पाई तुम्हारा करुणा सारा. करुणा ना होइले कांदिया प्राण न रखी बोआरा. गुरुदेव कृपा बिंदु दिया करो ये दासे ऋणबेकाति. कृपा बिंदु दिया करो ये दासे ऋणबेकाति. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम राम हरे हरे. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ശരണാഗതിയിൽ നിന്ന് എടുത്തതാണ്. ശരണാഗതി നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂർ രചിച്ച അനേകം ഭജനകളുണ്ട്, അതിലുള്ളതാണ് ശരണാഗതി. അത് ഗുരുദേവന് വേണ്ടി രചിച്ച ശരണാഗതിയാണ്. അപ്പോ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗുരു ആരാണ്? ഹരേ കൃഷ്ണ. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗുരു നമ്മൾ ഭക്തി അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു.
ഹരേ കൃഷ്ണ. ആരും ഓർക്കണില്ലേ? നമ്മുടെ ഭക്തി സദാചാറിൽ പഠിച്ചുവല്ലോ. ബലദേവ ജഗന്നാഥ്. ജഗന്നാഥ് ദാസ് ബാബാജി. ബലദേവ ജഗന്നാഥ്. ജഗന്നാഥ് ദാസ് ബാബാജി. ഹരേ കൃഷ്ണ. അപ്പോ അദ്ദേഹം ഗുരുദേവന് വേണ്ടി രചിച്ചതാണ്. ഇതിനകത്ത് പറയുന്നത് ഗുരുദേവ് കൃപ ബിന്ദു ദിയ. കൃപ കാരുണ്യം, ബിന്ദു ഒരു തുള്ളി കാരുണ്യം തരൂ ഈ ദാസന്. കൊരോ ഏ ദാസേ. അപ്പൊ ഗുരുദേവ ഈ ദാസന് കരുണയുടെ ഒരു തുള്ളി മാത്രം നൽകുക. തൃണാപേഖ അതിഹീന. തൃണാപേഖ എന്ന് പറഞ്ഞാൽ തൃണം, പുല്ലിനേക്കാളും താഴ്ന്നവനാണ് ഞാൻ. എനിക്ക് എല്ലാ സഹായവും, സകല സഹാനെ, എല്ലാ സഹായവും, ബലദിയാക്കരോ എനിക്ക് ബലവും തരൂ. നിജമാനെ സ്പൃഹഹീന. ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഞാൻ അങ്ങയെ പോലെ ആകട്ടെ. ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്ത അങ്ങയെ പോലെ, ഗുരുദേവനെ പോലെ ഞാൻ ആയിരിക്കട്ടെ. അടുത്തതിൽ പറയുന്നു സകല സമ്മാന പൊരിതേ സകതി. ഞാൻ അങ്ങേക്ക് എല്ലാ ആദരങ്ങളും വാഗ്ദാനങ്ങളും ചെയ്യുന്നു. അതിനാൽ അങ്ങയെ ശരിയായി അറിയാനുള്ള ഊർജം എനിക്കുണ്ടായേക്കാം. അപ്പോൾ അത്യധികം സന്തോഷത്തോടെ വിശുദ്ധ നാമം ജപിച്ചാൽ എന്റെ എല്ലാ കുറ്റങ്ങളും അവസാനിക്കും. അടുത്ത ലൈനിൽ പറയുന്നതാണ് കബേ ഹേന കൃപ ലഭിയേ ഏ ജാന. ഓ ഭഗവാനെ, അല്ല ഓ ഗുരുവിന്റെ അടുത്ത്, ഗുരുവിനെയും വിളിക്കുന്നുണ്ട്, ഭഗവാനെ വിളിക്കുന്നുണ്ട്. ദുർബലനും ബുദ്ധിശൂന്യനുമായ ഈ എനിക്ക് എപ്പോഴാണ് ആ കരുണ ലഭിക്കുക? അങ്ങയോടൊപ്പം ഉണ്ടായിരിക്കാൻ എന്നെ അങ്ങ് അനുവദിച്ചാലും. ജോഗ്യത വിചാരെ കിച്ചു നഹി പായി തോമാര കരുണ സാര കരുണ നാ ഹോയിലെ കാന്തിയ കാന്തിയ പ്രാണ നാ രാഖിവോ. അങ്ങ് എന്നെ പരിശോധിച്ചാൽ അങ്ങക്ക് എന്നിൽ ഒരു ഗുണവും അങ്ങേക്ക് കണ്ടെത്താനാവില്ല. അങ്ങയുടെ കാരുണ്യമാണ് ഞാൻ ഉണ്ടാക്കിയതെല്ലാം. എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അങ്ങയുടെ കാരുണ്യം മാത്രം, അല്ലാതെ എന്റേതായിട്ട് ഒരു ഗുണവും അങ്ങേക്ക് കാണാൻ സാധിക്കില്ല. അങ്ങ് എന്നോട് കരുണ കാണിക്കുന്നില്ലെങ്കിൽ എനിക്ക് കാന്തിയ കരയാൻ മാത്രമേ കഴിയൂ. എന്റെ ജീവൻ നിലനിർത്താൻ എനിക്ക് കഴിയില്ല. ഇത് ഗുരുദേവനോട് അപേക്ഷിക്കുന്നതാണ്. ഓരോ ജീവാത്മാവും ഗുരുദേവനോട് എങ്ങനെ ശരണാഗതിയോടുകൂടി അത്രയും താഴ്മയോടുകൂടി ഗുരുദേവനോട് അപേക്ഷിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് ഭക്തിരസാമൃത സിന്ധുവിലെ 5ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഭക്തിരസാമൃത സിന്ധു നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം തന്നെ 6 ഗോസ്വാമിമാർക്കുള്ള ആ പ്രണാമം നമുക്ക് ചെയ്തിട്ട് വേണം തുടങ്ങാൻ. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാ നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാക്കയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ നിർവചനം. ഹരേ കൃഷ്ണ. ഇത് ചൊല്ലാമോ? നമ്മൾ എല്ലാ ക്ലാസ്സിലും ചൊല്ലുന്നതാണ്. ചൊല്ലാം മാതാജി. ചൊല്ലിക്കമോ? ഹരേ കൃഷ്ണ. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനു ശീലാനാം ഭക്തിരുത്തമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അന്യാഭിലാഷിതാ ശൂന്യം ജ്ഞാനകർമാധ്യനാവൃതം ആനുകൂലേന കൃഷ്ണാനു ശീലാനാം ഭക്തിർ ഉത്തമ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരി ബോൾ. ഓക്കെ, അടുത്ത ശ്ലോകം. സർവോപാധി വിനിർമുക്തം നിർമ്മലം ചൊല്ലിക്കോ മാതാജി. ഋഷികേന സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേണ ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഇതെല്ലാം നമ്മൾ കാണാൻ പഠിക്കേണ്ട ശ്ലോകങ്ങളാണ്. നമ്മൾ അതുകൊണ്ടാണ് എല്ലാ ക്ലാസ്സിലും ഇത് ചൊല്ലുന്നത്. അപ്പൊ പഠിക്കും നമ്മള്. ഭക്തിശാസ്ത്രയിൽ ഇതെല്ലാം വേണ്ടുന്ന ശ്ലോകങ്ങളാണ്. അത ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ ദേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യതഃ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിപ്പോ 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കും. 5-ാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ഇതാണ് നമ്മളുടെ 5-ാമത്തെ അധ്യായം, ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. അപ്പൊ ഈ അധ്യായത്തില് ഭക്തി ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഭക്തിയിലേക്ക് വരാൻ നമ്മൾ ഇതിനു മുമ്പ് ഭക്തിയില് എന്തൊക്കെ ക്രൈറ്റീരിയ നമ്മൾ പാലിക്കേണ്ടതുണ്ട്, ഈ ഭക്തിയിൽ വരാനായിട്ട് നമ്മൾ നേരത്തെ എന്തെങ്കിലുമൊക്കെ ആയി തീരണോ, ഇതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഇപ്പോ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, കർമ്മകാണ്ഡം ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ പല പ്രോസസ് ബാഹ്യമായിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്താലേ ഈ യോഗകളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ജ്ഞാനയോഗമാണെങ്കിൽ ജ്ഞാനയോഗം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എല്ലാം ഉപേക്ഷിക്കണം. എല്ലാം ഉപേക്ഷിച്ച്, നമ്മളെ കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് നമ്മള് ഒരുപാട് വേദങ്ങളെല്ലാം പഠിച്ച് നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് നമ്മളുടെ മനസ്സ് ഭയങ്കരമായിട്ട് ശാന്തമായാൽ മാത്രമേ ജ്ഞാനയോഗമൊക്കെ ചെയ്യാൻ സാധിക്കൂ. ഇനി അഷ്ടാംഗ യോഗമാണെങ്കിൽ ഒരു സന്യാസിക്ക് മാത്രമേ അഷ്ടാംഗ യോഗം ചെയ്യാൻ സാധിക്കൂ. അപ്പം സന്യാസി ആയാലേ അഷ്ടാംഗ യോഗം നമുക്ക് ചെയ്യാൻ സാധിക്കും. ജ്ഞാനയോഗത്തിന് നമ്മളെല്ലാം ഉപേക്ഷിച്ച് അത്രയും ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് ശുദ്ധീകരിക്കപ്പെട്ടാലേ ജ്ഞാനയോഗം ചെയ്യാൻ സാധിക്കും. ഇനി കർമ്മകാണ്ഡം എടുക്കാം. കർമ്മകാണ്ഡമാണെങ്കിൽ നമ്മളിപ്പോ ഒരു യജ്ഞം ചെയ്യുന്നു. യജ്ഞം ചെയ്യുന്നതിന് എപ്പോഴേലും നമുക്ക് യജ്ഞം ചെയ്യാൻ പറ്റില്ല. അതിന് സമയം, കാലം, അതുപോലെ യജ്ഞത്തിന് നമ്മൾ നിവേദിക്കുന്ന സാമഗ്രികളെല്ലാം അത്രയും ശുദ്ധമായിരിക്കണം. കൂടാതെ യജ്ഞം ചെയ്യുമ്പോൾ യജ്ഞം ചെയ്യുന്ന ബ്രാഹ്മണൻ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ബ്രാഹ്മണനായിരിക്കണം. മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ തെറ്റാൻ പാടില്ല. ഇങ്ങനെയുള്ള പല ഘടകങ്ങൾ ഉണ്ടെങ്കിലേ നമുക്ക് ഈ പറയുന്ന യോഗകൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഭക്തിയോഗത്തിന് ഇങ്ങനെയുള്ള പുറമേ ഉള്ള ഒരു കാര്യവും വേണ്ട. ഇതിനെ ഒന്നും ഇതിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ഇതിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാത്തതാണ് ഭക്തിയോഗം. അതുകൊണ്ടാണ് പ്രഭുപാദർ ഇവിടെ ഈ ഒരു അധ്യായത്തിന് പേരും പറയുന്നത് ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അത് ഏതിനെയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യാത്തത്? ഭക്തി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജന്മത്തിന്, പുണ്യകരമായ ജനനം വേണ്ട, ഏത് ജന്മം എടുത്താലും എങ്ങനെ ജനിച്ചാലും നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനെ ഒന്നും ആശ്രയിക്കാത്തതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി ശുദ്ധവും 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രവുമാണ്. ജനനം കൊണ്ട് ബ്രാഹ്മണനാകണം എന്നാലേ ഭക്തി ചെയ്യാൻ സാധിക്കൂ, അങ്ങനെയാണോ? ഒരിക്കലും അല്ല. ആർക്കും വേണമെങ്കിലും, ഒരു മനുഷ്യനായാൽ, മനുഷ്യൻ മാത്രമല്ല മൃഗങ്ങൾ പോലും ഭക്തിയിൽ വന്നിട്ടുണ്ട്. അതിന് ഉദാഹരണം പറയാമോ? മൃഗങ്ങൾ ഭക്തിയിൽ വന്നിട്ടുള്ളതിന്റെ ഉദാഹരണം? ഗജേന്ദ്രൻ. ഹരേ കൃഷ്ണ മാതാജി. കറക്റ്റ് ആണ് മാതാജി, ഗജേന്ദ്രൻ. വേറെ ഏതൊക്കെ ഉദാഹരണം പറയാം? ഗജേന്ദ്രൻ. പിന്നെ നമ്മൾ രാമായണത്തിലെടുത്ത
രാമായണം ജടായു, ഹനുമാൻ ഹനുമാൻ, ബാലി, അത് മറ്റേ സുഗ്രീവൻ, സുഗ്രീവൻ, അതെ, ജാമ്പവാൻ ജാംബവാൻ. അതെ, ഇതെല്ലാം മൃഗങ്ങളാണ്. മൃഗങ്ങളും പക്ഷികളും അവർക്ക് വരെ ഭക്തിയിൽ പോകാം. അപ്പൊ ഭക്തിക്ക് നമ്മളുടെ ജനനം ഇതിനെ ഒന്നും ആശ്രയിക്കുന്നതല്ല ഭക്തി. അതുപോലെ ഇപ്പൊ ഉള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഭക്തി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പറയും, ഓ അതൊക്കെ ഇപ്പൊ വേണോ, ആൾക്ക് വയസ്സായിട്ടല്ലേ ഭക്തിയിലൊക്കെ വരേണ്ടത്, ഇപ്പൊ നമ്മളുടെ കർമ്മമൊക്കെ ചെയ്തങ്ങ് പോയാ പോരെ. പക്ഷെ ഭക്തിക്ക് അങ്ങനെ ഏജില്ല. ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോഴേ ഭക്തി ചെയ്യണം. ആയിരുന്നപ്പോഴേ ഭക്തി ചെയ്ത, ചെറുപ്രായത്തിൽ ഭക്തി ചെയ്തതിന് ഉദാഹരണം പറയാമോ? പ്രഹ്ലാദൻ, ധ്രുവൻ, പ്രഹ്ലാദൻ. അതെ, അപ്പൊ ധ്രുവൻ, പ്രഹ്ലാദനൊക്കെ എത്രയാണ്, 5 വയസ്സുള്ള കുട്ടികളാണ്. ആ സമയത്താണ് ഭക്തി ചെയ്തത്. ഇനി ഒരു കുലത്തിൽ ഏറ്റവും താഴ്ന്ന ജാതിയിൽ ഉണ്ടായിട്ട് പോലും ഭക്തി ചെയ്ത ഉദാഹരണം, നാരദൻ ഒരു ശൂദ്ര സ്ത്രീയുടെ മകനായിരുന്നു, ഒരു പുത്രനായിരുന്നു. കനകദാസ്, ഹരിബോൾ. പിന്നെ വിതുരറിനെ നമുക്ക് പറയാം, ശൂദ്രാണിയുടെ പുത്രനായിരുന്നു വിതുരർ. പിന്നെ ശബരി, അതെ, കാട്ടുജാതിയിൽ വരുന്നതാണ് ശബരി. ഹരേ കൃഷ്ണ. അപ്പൊ എത്ര ഉദാഹരണം പറയാല്ലേ, നമുക്ക് എല്ലാ ശാസ്ത്രങ്ങളിൽ നിന്നും ഉദാഹരണം കിട്ടും. പിന്നെ ഇപ്പോ നമ്മുടെ നീച പ്രവൃത്തി ചെയ്ത വ്യക്തികൾ പോലും ഭക്തിയിൽ വന്നിട്ടുണ്ട്. വളരെ മനുഷ്യഹീനമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തിട്ട്. രത്നാകരൻ, പിന്നെ മൃഗാരി, ഇവരെല്ലാം ഭക്തിയില് വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇനി സൗന്ദര്യം ഒരു ക്രൈറ്റീരിയ ആണോ ഭക്തിയിൽ വരാൻ? അല്ല. ഒരു ഉദാഹരണം പറയാം. സൗന്ദര്യം ഇല്ലെങ്കിലും അപ്പൊ നമ്മൾ നോക്കിയാ കാണാം, ഭക്തിക്ക് ഇതൊന്നും ഒരു ആവശ്യകതയല്ല. ഭക്തി എന്ന് പറയുന്നത് ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രമാണ് ഭക്തി. എന്നാൽ ഭക്തിയിലേക്ക് ഇവരെല്ലാം വരാനുള്ള കാരണം എന്താണ്? ഇപ്പൊ നമ്മൾ മൃഗാരിയെ എടുത്താലും രത്നാകരനെ എടുത്താലും കൊച്ചുകുട്ടിയായ ധ്രുവനെയും പ്രഹ്ലാദനെയൊക്കെ എടുക്കുകയാണെങ്കിലും ഇവരെല്ലാരും ഭക്തിയിൽ വരാനുള്ള റീസൺ എന്തുകൊണ്ടാണ്? ഇപ്പൊ കുബ്ജയാണെങ്കിൽ പോലും അവർക്ക് എന്ത് കിട്ടിയത് കൊണ്ടാണ് ഭക്തിയിൽ വന്നത്? പുണ്യകരമായ ജനനം. ജനനം ഒരു ക്രൈറ്റീരിയ അല്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ധ്രുവൻ എങ്ങനെ ഭക്തി വന്നു, പ്രഹ്ലാദൻ എങ്ങനെ ഭക്തിയിൽ വന്നു, മൃഗാരി. പ്രശ്നങ്ങൾ വന്ന് അങ്ങനെ ഭഗവാന്റെ അടുക്ക പോകുന്നതല്ലേ, ജീവിത വിഷമഘട്ടത്തില് പോകുന്നതല്ലേ അവരൊക്കെ. ഇപ്പൊ മൃഗാരി, രത്നാകരനൊക്കെ എങ്ങനെ നാരദൻ മൂലമായിട്ട് നാരദ മഹർഷി അവിടെ വന്നു. അപ്പൊ നാരദൻ എന്ന് പറഞ്ഞാൽ ഒരു ഭക്തന്റെ സഹവാസം കൊണ്ട്, അതാണ് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, ഭക്തസംഘം കൊണ്ടാണ് എല്ലാവർക്കും ഇങ്ങനെ ഭക്തിയിലേക്ക് വരാൻ. അപ്പൊ ആരോ ആകട്ടെ, ഏത് ജന്മം, ഏത് കുലത്തിൽ, ഇതൊന്നും പ്രശ്നമല്ല. ഇപ്പൊ കുബ്ജയ്ക്ക് തന്നെ ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം കൂടാനുള്ള സഹായിച്ചതും കഴിഞ്ഞ ജന്മം കുബ്ജയ്ക്ക് നാരദനുമായിട്ടുള്ള ഒരു അസോസിയേഷൻ കിട്ടി, നാരദനുമായിട്ടുള്ള സംഘം കിട്ടി. അതുപോലെ വൃന്ദാവനത്തിലെ ഗോപിമാരായിട്ട് വന്നതും നമുക്കറിയാം. കഴിഞ്ഞ ജന്മം ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്, ഭക്തന്മാർക്ക് സേവനം ചെയ്തത് കൊണ്ടാണ് ഗോപിമാർക്കും അങ്ങനെ ഒരു അവസരം കിട്ടിയത്. അപ്പൊ ഏതൊരു വ്യക്തിയും ഭക്തിയിൽ വന്നിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവർക്കൊക്കെ എവിടെയോ എപ്പോഴോ കഴിഞ്ഞ ജന്മത്ത് ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം, അല്ലെ ഈ ജന്മം അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മം ഭക്തനുമായിട്ടുള്ള സംസർഗം, അത് മാത്രമേ ഉള്ളൊരു ക്രൈറ്റീരിയ. പിന്നെ നമ്മളുടെ ഉള്ളിൽ ആഗ്രഹം കൊണ്ട് ഭഗവാൻ തന്നെ ഒരു ഭക്തനുമായിട്ടുള്ള സംഘം നമുക്ക് തരും. പിന്നെ നമുക്ക് ഭക്തിയിലേക്ക് വരാം. അല്ലാതെ പുണ്യകരമായ ജനനം
ഒരു ആവശ്യകതയല്ല ഭക്തിയിലേക്ക് വരാനായിട്ട്. ഇനി ഇതിന് ഉദാഹരണമായിട്ട് നമുക്കറിയാം, ഭക്തി രസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം തെളിവുകൾ പല സ്ഥലത്തു നിന്നും തെളിവുകൾ തരികയാണ്. ജനനം ഒരു ആവശ്യകതയല്ല എന്നതിന് തെളിവായിട്ട് ഇവിടെ ശ്രീമദ് ഭാഗവതത്തില് 1-ാമത്തെ സ്കന്ധത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിരധോക്ഷത്തെ. ആ ശ്ലോകത്തിൽ പറയുന്നു, ഭക്തി സേവനത്തിന്റെ ഭൗതികമായ കാരണം ഒന്നുമില്ല. എല്ലാ ജീവികളുടെയും ഭരണഘടനാപരമായ എല്ലാ പദവികളും തുറന്നു കൊടുക്കുക. ഏതൊരു ജീവിയുടെയും ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ് ഭക്തി ചെയ്യുക എന്നുള്ളത്. അത് ഭഗവാനെ സേവനം ചെയ്യുക, അതാണ് ധർമ്മം. ഏതൊരു ജീവിയുടെയും ധർമ്മമാണ് ഭക്തി ചെയ്യുക. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമല്ല. അപ്പൊ ഭൗതികമായിട്ട് ഒരുപാട് ആകർഷണവും, അല്ലെങ്കിൽ എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കണം, എനിക്കും ഭഗവാൻ ദൈവമായി മാറണം എന്നുള്ള സിദ്ധികളും അതുപോലെ മുക്തിയുമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അവരുടെ ഭക്തിയിലേക്ക് അവർക്ക് കടക്കാൻ സാധിക്കില്ല. എന്നാൽ ഏത് രാജ്യത്തിലോ ഏത് സമൂഹത്തിലോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ അതിൽ ആ ഒരു 4 ചുമരിൽ ഒതുങ്ങുന്നതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം സർവാതിശായിയാണ്, അഹൈതുകമാണ്. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല. യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല ഭക്തി. അപ്പൊ ഭക്തി നമ്മളുടെ ഒരു ഭൗതിക പരിതസ്ഥിതിയെയും നിയന്ത്രിതമല്ല ഭക്തി. പണ്ട് ഇപ്പോഴുമുണ്ട്, ഈ നിത്യാനന്ദ പ്രഭുവിന്റെ വംശത്തിൽ പിറന്നാൽ അവിടെ ഒരു ഭയങ്കര ജാതി ഗോസായികളായിരുന്നു. അതായത് ജാതി ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ അവര് നിത്യാനന്ദ പ്രഭുവിന്റെ ആ വംശത്തിൽ പിറന്നാൽ മാത്രമേ ഞങ്ങൾ വൈഷ്ണവരാകൂ, അവർക്ക് മാത്രമേ ക്ഷേത്ര ആരാധന ചെയ്യാനും ഭക്തി ചെയ്യാനും സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെ എല്ലാം അവര് നിത്യാനന്ദ വംശം എന്നായിരുന്നു അറിയപ്പെടുന്നത്. അവർക്ക് മാത്രം ഭക്തിയുത സേവനം. അപ്പൊ ജന്മം കൊണ്ടാണ് അവര് ഭക്തിയുത സേവനം ചെയ്യാൻ അധികാരമുള്ളൂ. പക്ഷെ ഭക്തിയുത സേവനത്തിന് ജനനം ഒരു ആവശ്യകതയേ അല്ല. അതിനെ ശക്തമായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എതിർത്തു. ആരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ? നമ്മുടെ ഭക്തി വിനോദ് താക്കൂറിന്റെ മകനാണ്. നമ്മുടെ പ്രഭുപാദരുടെ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹം ശക്തമായിട്ട് എതിർത്തു. കൂടാതെ നമുക്ക് ഭക്തി സദാചാരം നമ്മൾ കണ്ടു. അദ്ദേഹം ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു, വാഗ്വാദം. ബ്രാഹ്മണരാണോ വൈഷ്ണവരാണോ ഏറ്റവും വലുത് എന്നതിനെ കുറിച്ചൊരു വാഗ്വാദം ഉണ്ടായിരുന്നു. തന്റെ പിതാവിന് പോകാൻ സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹമാണ് അതിനെ റെപ്രസെന്റ് ചെയ്ത് പോയത്. അവിടെ ചെന്ന് ആദ്യം അദ്ദേഹം ബ്രാഹ്മണരെ വളരെ പുകഴ്ത്തി പറഞ്ഞു. അപ്പൊ അവര് വിചാരിച്ചു ബ്രാഹ്മണരെ ആണ് ഏറ്റവും വലുത്. എന്നാൽ അടുത്ത നിമിഷം അടുത്തതായിട്ട് അദ്ദേഹം പറഞ്ഞത്, എങ്ങനെയാണ് വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാളും വലുതായത്? ബ്രഹ്മനെ അറിഞ്ഞവനാണ് ബ്രാഹ്മണൻ, എന്നാൽ ഭഗവാനെ മനസ്സിലാക്കിയവനാണ് വൈഷ്ണവൻ. അപ്പൊ ആ വൈഷ്ണവൻ അവൻ ഭക്തി ചെയ്യാൻ തുടങ്ങിയാൽ തന്നെ ബ്രാഹ്മണന്റെ എല്ലാ ഗുണങ്ങളും അവന് കിട്ടിക്കഴിഞ്ഞു. ബ്രാഹ്മണന്റെ ഒരു ചെയ്തികളും ചെയ്യാതെ തന്നെ അവൻ ബ്രാഹ്മണന്റെ ലെവലിൽ എത്തിക്കഴിഞ്ഞു. അപ്പോ ബ്രാഹ്മണർ ചെയ്യുന്ന കാര്യങ്ങളും കൂടാതെ ഭക്തിയും കൂടെ ചെയ്താൽ ആ വൈഷ്ണവൻ എത്ര ഉയർന്നതാണ് ബ്രാഹ്മണനേക്കാളും എന്നപ്പോൾ മനസ്സിലാക്കണം. അപ്പൊ ഇത് കേട്ട് അവിടെയുള്ള സദസ്സിലുള്ള സാധാരണ ജനങ്ങൾ എല്ലാരും ആർത്ത് ആഘോഷിച്ചു. അപ്പം ഭക്തി ചെയ്യാനായിട്ട് നമ്മളുടെ ജനനം ഒരു അവകാശമേ അല്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചു. ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടു. ഇദ്ദേഹം വരുന്നിടത്തെല്ലാം ഈ ജാതി ഗോസായികള് ക്ഷേത്രമൊക്കെ കൊട്ടി അടയ്ക്കുമായിരുന്നു. അദ്ദേഹത്തെ കൊല്ലാൻ വരെ പോലീസിന് വരെ കൈക്കൂലി കൊടുത്ത് കൊല്ലാൻ വരെ ശ്രമിച്ചിരുന്നു. പക്ഷെ നല്ല ബോൾഡ് ആയിട്ടാണ് നമ്മുടെ സിംഹഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹം അവസാനം അതിനെ സ്ഥാപിച്ചെടുക്കുക തന്നെ ചെയ്തു. ജനനം ഒരു അവകാശമല്ല ഭക്തി ചെയ്യാനായിട്ട്. അങ്ങനെ ആ ഒരു
നമ്മൾ നേരത്തെ പറഞ്ഞ ആ വാഗ്വാദത്തിൽ ജനങ്ങളെല്ലാരും ഇദ്ദേഹത്തിന്റെ കാൽപാദത്തിലെ ധൂളി എടുക്കാനായിട്ട് തിരക്ക് കൂട്ടുകയായിരുന്നു. അപ്പൊ ആ പ്രോഗ്രാമിന്റെ ഓർഗനൈസർ അവസാനം ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഇദ്ദേഹത്തിന്റെ കാൽപാദം വെച്ച് ആ വെള്ളം എടുത്ത് ചരണാമൃതമായിട്ട് എല്ലാവരുടെയും ദേഹത്ത് ഇങ്ങനെ തളിക്കുകയായിരുന്നു. അപ്പൊ അത് അത്രയും വലിയൊരു ഒരു കാര്യമാണ് അദ്ദേഹം സ്ഥാപിച്ചത്. കൂടാതെ നമ്മൾ നരോത്തം ദാസ് താക്കൂറിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹവും ഇതുപോലെ ഒരുപാട് ജാതി ബ്രാഹ്മണന്മാരുടെ അധിക്ഷേപം ഏറ്റിട്ടുണ്ടായിരുന്നു. നരോത്തം ദാസ് താക്കൂർ കുറച്ച് താഴ്ന്ന കുലത്തിൽ ജനിച്ച അദ്ദേഹമായിരുന്നു. എന്നിട്ടും അദ്ദേഹം വൈഷ്ണവനായി അദ്ദേഹം മറ്റുള്ള ബ്രാഹ്മണർക്ക് പോലും ദീക്ഷ കൊടുക്കുന്നു. അതൊക്കെ ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ജാതി ഗോസായികളായിട്ടുള്ള ജാതിയില്, അതായത് ജനിച്ചവന് മാത്രമേ ബ്രാഹ്മണനാകാൻ അവകാശമുള്ളൂ എന്ന് വാദിക്കുന്ന ആൾക്കാർക്ക്. അവസാനം നമ്മള് നരോത്തം ദാസ് താക്കൂറിന്റെ ലീലയിൽ കണ്ടു. അദ്ദേഹം ആ സമാധിയിൽ നിന്ന് എണീറ്റ് വന്നപ്പോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആ ബ്രാഹ്മണ പൂണൂല് വളരെ പ്രകാശിച്ചിങ്ങനെ നിൽക്കുന്നത്. അവസാനം അവരെല്ലാരും കാൽ തൊട്ട് അദ്ദേഹത്തിന് എതിർത്ത് പറഞ്ഞവർ തന്നെ അദ്ദേഹത്തിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇതിലെ പറയുന്നത് ഉദാഹരണമായിട്ട് പറയുന്ന ഏതാന്ന് നോക്കാം. എല്ലാവർക്കുമായ തുറന്ന പൊതുവിതരണം സ്ഥാപിക്കാൻ കഠിനമായി പരിശ്രമിച്ചു. പത്മപുരാണത്തിൽ പറയും. ഇനി ഇവിടെ പത്മപുരാണത്തിൽ പറയുന്നതാണ്. പത്മപുരാണത്തിൽ പറയുന്നത്, അതായത് ഇപ്പൊ മാഘമാസം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള സമയമാണ്. ഈ മാഘമാസത്തില് രാവിലെ ആർക്ക് വേണമെങ്കിലും, താഴ്ന്ന ജാതിയിലുള്ളതും ഉയർന്ന ജാതിയിലുള്ള ആർക്ക് വേണമെങ്കിലും രാവിലെ പോയി തണുത്ത ആ വെള്ളത്തില് കുളിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അതുപോലെ തന്നെയാണ് ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ആ ആഗ്രഹം മാത്രം മതി. അല്ലാതെ നമ്മൾ ഏത് ജനനത്തിലാണ്, ഏത് ജന്മമാണ്, ഏത് കുടുംബമാണ്, ഏത് രാജ്യമാണ്, ഇതൊന്നും ഒരു വിഷയമല്ല. ആഗ്രഹവും ആകർഷണവും ഉണ്ടെങ്കിൽ അയാൾക്ക് ഭക്തിയിൽ ഏർപ്പെടാം. ഇത് വസിഷ്ഠ രാജാവ് ദിലീപ് രാജാവിനോട് പറയുന്നതാണ്. വസിഷ്ഠൻ ദിലീപ് രാജാവിനോട് പറയുന്നതാണ് ഈ കാര്യം. പത്മപുരാണത്തിൽ നിന്ന് എടുത്ത തെളിവാണ് അത്. അതായത് ജനനം ഒരു പ്രശ്നമല്ല. ആർക്കു വേണമെങ്കിലും ആ വെള്ളത്തിൽ കുളിക്കാവുന്ന പോലെ, കുളത്തിൽ കുളിക്കാൻ അവകാശമുള്ളതുപോലെ ഭക്തി ചെയ്യാൻ അവന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് ഭക്തിയിൽ ഏർപ്പെടാം. ഇനി സ്കന്ദ പുരാണത്തിൽ പറയും, മയൂർധ്വജിൽ താഴ്ന്ന ജാതിക്കാരും ഉയർന്ന ബ്രാഹ്മണരെക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടു. അപ്പോ മയൂർധ്വജ എന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഈ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരായിരുന്നു. താഴ്ന്ന ജാതി എന്ന് പറഞ്ഞാൽ ശൂദ്രരെക്കാളും താഴ്ന്ന കുലത്തിലുള്ള ആൾക്കാരായിരുന്നു. അവരെല്ലാം വൈഷ്ണവരായിട്ട് ഭക്തിയുത സേവനം ചെയ്ത് വൈഷ്ണവരായിട്ട് അവര് ദീക്ഷ എടുത്തു. അപ്പോ അങ്ങനെ അവര് തിലകമൊക്കെ ഇട്ട് കണ്ടിമാല ധരിച്ച് വൈഷ്ണവ വേഷം ധരിച്ചു വന്നപ്പോൾ വൈകുണ്ഠവാസികളെ പോലെ പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അത്ര സുന്ദരമായിരുന്നു അവരെല്ലാം അവിടെ താമസിച്ചിരുന്നത്. അപ്പോ അവർ ഒരു സാധാരണ ബ്രാഹ്മണനേക്കാളും ഉയർന്നതായിട്ട് അവര് വന്നു. അപ്പോ അതാണ് പറയുന്നത്, ഏത് കുലത്തിലാണ്. മയൂർധ്വജതയിലെല്ലാം താഴ്ന്ന ജാതിയിലുള്ളവരായിരുന്നു. എന്നിട്ടും അവര് ബ്രാഹ്മണരെക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ് ഉണ്ടായത്. ഇനി അടുത്ത ഉദാഹരണം പറയുന്നത് ഹരിഭക്തി വിലാസ്. ഹരിഭക്തി വിലാസിൽ പറയുന്നത് എങ്ങനെയാണോ ഒരു മെർക്കുറി ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റും. മെർക്കുറിയുമായിട്ട് ഇരുമ്പ് ചേരുമ്പോൾ ഇരുമ്പ് സ്വർണമായി മാറും. അതുപോലെ നമ്മൾ താഴ്ന്ന ജന്മത്തിലാണെങ്കിലും നമ്മൾ വിശുദ്ധരായി മാറ്റാൻ കഴിയും. ആർക്കാണ്? ആധ്യാത്മിക ഗുരുവിൽ കൂടെ. ആ ഗുരുവുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നമ്മൾ വൈഷ്ണവ ഏത് ഗുരു ആയിരിക്കണം? ഗുരു ശിഷ്യ പരമ്പരയിലുള്ള ആധികാരികമായിട്ടുള്ള ഒരു ശുദ്ധ വൈഷ്ണവനുമായിട്ടുള്ള സമ്പർക്കത്താൽ താഴ്ന്ന ജാതിയിലുള്ളവനാണെങ്കിൽ പോലും അവന് വിശുദ്ധനായി മാറാൻ കഴിയും. എങ്ങനെയാണോ ഒരു മെറ്റൽ ഇരുമ്പ് മെർക്കുറിയുമായിട്ട് ചേർന്ന് സ്വർണമായി മാറുന്നത്, അതുപോലെ താഴ്ന്ന ജാതിയിലുള്ള വ്യക്തിക്ക് ഭക്തനുമായിട്ടുള്ള സമ്പർക്കം, ശുദ്ധ ഭക്തനുമായിട്ടുള്ള ആ ഗുരുവായിട്ട് ദീക്ഷ എടുക്കുമ്പോൾ അവനും വിശുദ്ധനായി മാറാൻ കഴിയും. ഇതാണ് ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ജന്മം കൊണ്ട് നമ്മൾ ഒരു കാര്യമല്ല, ജന്മം ഒരു അവകാശമല്ല എന്നതിന്റെ തെളിവുകളാണ് നമ്മൾ കണ്ടത്.
അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ജന്മം എന്ന് പറഞ്ഞാൽ ശരിക്കും 3 തരത്തിൽ ജന്മമുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ ജനിക്കുന്നത്. സാധാരണ ജനിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും നമ്മളുടെ ബയോളജിക്കൽ ഫാദർ മദർ, അമ്മയും അച്ഛനും, ഒരു അമ്മയ്ക്കും അച്ഛനും നമ്മൾ ജനിക്കുന്നു. ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത്തെ ജന്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ആധ്യാത്മിക ഗുരുവിൽ നിന്ന് എടുക്കുന്ന ആദ്യത്തെ ദീക്ഷയാണ്. ആദ്യത്തെ ഹരിനാമ ദീക്ഷ എടുക്കുമ്പോൾ നമ്മളുടെ രണ്ടാമത്തെ ജന്മമായി. അതിനെ സാവിത്ര ജന്മം എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ജന്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുക്കുന്നു. അവിടെ ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്താൽ മാത്രമേ നമുക്ക് വിഗ്രഹ ആരാധന, ക്ഷേത്രത്തിലുള്ള വിഗ്രഹ ആരാധന ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ വിഗ്രഹ ആരാധന ചെയ്യുന്നത് മൂന്നാമത്തെ ജന്മമാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇതൊന്നും ചെയ്യാതെ നമ്മളിപ്പോ ദേവന്മാരെ പോലെ സ്വർഗത്തു പോയി വസിച്ചാലും ഈ ഭഗവാനെ സേവ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം വെറുതെയാണ്, അതിലൊന്നും ഒരു കാര്യവുമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ജനനം. ഏത് ജന്മം, അമ്മയ്ക്കും അച്ഛനും നമ്മൾ ജനിച്ചു, അത് ഏത് കുലത്തിലാവട്ടെ, ഏത് സ്ഥലത്താകട്ടെ, ഏത് വർണ്ണമാകട്ടെ, എന്തോ ആകട്ടെ, നമ്മളുടെ രണ്ടാമത്തെ ജന്മം എടുക്കുന്നത് അത് ശുദ്ധ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട്, അതായത് ദീക്ഷ, ഹരിനാമ ദീക്ഷ സ്വീകരിക്കുമ്പോൾ രണ്ടാമത്തെ ജന്മം. മൂന്നാമത്തെ ജന്മം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്റെ ദീക്ഷ ലഭിക്കുമ്പോൾ, ആ ദീക്ഷ ലഭിക്കുമ്പോൾ മൂന്നാമത്തെ ജന്മം. അപ്പൊ ഇങ്ങനെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത് പറയുന്നത് ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ. ഈ ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങളും ഇതിനെ ഒന്നും ബാധിക്കുന്നില്ല. അപ്പൊ അതെന്താന്ന് നമുക്ക് നോക്കാം. ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ, അതില് നമ്മൾ ശുദ്ധീകരിക്കുമ്പോൾ നമ്മൾ ഭക്തിയുത സേവനം ചെയ്ത് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ നമുക്ക് ചിലപ്പോൾ പതനം സംഭവിക്കും. അങ്ങനെ പതനം സംഭവിച്ചാൽ കൂടി നമുക്കതിന് പ്രായച്ചിത്തം ഒന്നും ചെയ്യണ്ട. ഇപ്പൊ മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, ഇപ്പോ നമുക്ക് സമയം ദോഷമാണ്, സമയം നല്ലതല്ല എന്ന് പറഞ്ഞ് ചില ജ്യോത്സ്യനെ കാണാൻ പോകും. ഇപ്പൊ ജ്യോത്സ്യൻ പറയും ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഈ സ്ഥാനം ഒന്നും ശരിയല്ല, ഇതെല്ലാം കർമ്മഫലമാണ്, നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ്, അതിന് പ്രായച്ചിത്തമായിട്ട് പല കാര്യങ്ങൾ പറയാം. അവിടെ പൂജ ചെയ്യൂ, ഇവിടെ പൂജ ചെയ്യൂ, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരും. പക്ഷെ ഭക്തി ചെയ്യുമ്പോ നമുക്ക് അബദ്ധത്തിൽ നമുക്ക് പതനം സംഭവിച്ചാലും അതിന് പ്രായച്ചിത്തം ചെയ്യണ്ട. കൂടുതൽ കർശനമായി ഭക്തി സേവനം ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. ഇതാണ് വൈഷ്ണവ സമ്പ്രദായത്തിന്റെ ഭക്തിയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അത്ഭുതം തന്നെയാണ് പ്രായച്ചിത്തമില്ല. നമ്മൾ ഭക്തി തന്നെ കൂടുതൽ ശക്തമായിട്ട് ചെയ്യുക മാത്രമേ വേണ്ടൂ. ജ്ഞാനത്തിന്റെയും കർമ്മത്തിന്റെയും ഒന്നും ആവശ്യം നമ്മുടെ ഭക്തി സേവനത്തിനില്ല. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്തിയാൽ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയിൽ വന്നാൽ പിന്നെ നമ്മൾ താഴോട്ട് പോകില്ല. ജ്ഞാനയോഗമോ കർമ്മയോഗത്തിലോ ഒന്നും നമ്മൾ പോകണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഏറ്റവും ഉയർന്ന ലെവലിലാണ് ഭക്തി യോഗം. അതാണ് ഏറ്റവും, നമ്മൾ ആ യോഗ ലാഡർ കണ്ടിട്ടുണ്ട്, കർമ്മകാണ്ഡ, അതിനു മുകളിൽ കർമ്മയോഗ, അതിനു മുകളിൽ ജ്ഞാനയോഗ, അതിനു മുകളിലാണ് ഭക്തി യോഗ. ഏറ്റവും ഉയർന്ന യോഗയാണ് ഭക്തി യോഗ. അപ്പോ അതിന് നമ്മൾ ജ്ഞാനം കർമ്മയോഗം ഒക്കെ ചെയ്താലേ ഭക്തി യോഗയിൽ വരാവൂന്നുണ്ടോ? ഇല്ല. അതായത് കർമ്മകാണ്ഡത്തിലുള്ള വ്യക്തിക്ക് ഇനി കർമ്മയോഗവും ജ്ഞാനയോഗവും കഴിഞ്ഞാലേ ഭക്തിയോഗം ചെയ്യാവുന്നില്ല. ഇതൊന്നും ചെയ്യാത്ത, കർമ്മകാണ്ഡം പോലും ചെയ്യാത്ത ഏറ്റവും നീചതലത്തിൽ നിൽക്കുന്നവരിന് പോലും ഭക്തിയിൽ വരാം. അതാണ് നമ്മുടെ മൃഗാരി, രത്നാകരൻ, അവര് കർമ്മകാണ്ഡത്തിൽ പോലും ഇല്ല, വികർമ്മികളായിരുന്നു. താഴ്ന്ന ശാസ്ത്രത്തിൽ പറയാത്ത കാര്യങ്ങളായിരുന്നു അവര് ചെയ്യുന്നത്. ശാസ്ത്രത്തിന്, വേദങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിട്ട് പോലും അവർക്ക് ഭക്തിയിലെത്താൻ സാധിച്ചു. അതുകൊണ്ട് ഇതൊന്നും, ജ്ഞാനം കർമ്മം ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്, ഭക്തി സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നതും നിയന്ത്രിത തത്വങ്ങൾ പാലിക്കുന്നതുമാണ് ഏറ്റവും നല്ല യോഗ്യത. അപ്പോ ഇവിടെ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് ശ്രീലരൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെളിവായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം.
ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിന്നാൽ മാത്രം മതി. അല്ലാതെ നമ്മൾ വേറെ പല കാര്യങ്ങളും കർമ്മഫലത്തിന്റെയും അല്ലെങ്കിൽ ഈ ജ്ഞാനയോഗത്തിന്റെയും പുറകെ പോകേണ്ട ആവശ്യമില്ല. എന്താണോ ആചാര്യന്മാർ നമുക്ക് നിർദ്ദേശിച്ചത് ആ കാര്യങ്ങൾ ചിട്ടയോടുകൂടി അനുസരിച്ച് നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുക. അത് മാത്രമേ നമ്മൾ ഭക്തിയിൽ ശുദ്ധീകരിക്കാനുള്ള യോഗ്യതയുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നാരദൻ വ്യാസദേവനോട് പറയുന്നുണ്ട്, തൊഴിൽപരമായ കടമ അല്ലെങ്കിലും കൃഷ്ണന് കീഴടങ്ങിയാലും ഉയർത്തപ്പെടുന്നു, അതേസമയം തിരിച്ചും ശരിയല്ല. അതായത് നാരദ മുനി വ്യാസദേവനോട് ഉപദേശിക്കുന്ന ഭാഗമാണ് പറയുന്നത്. തന്റെ നിയുത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ശ്രീഹരിയുടെ പാതാരവിന്ദങ്ങളെ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരനാകുന്നില്ല. അതുകൊണ്ട് ഏത് പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഏതെങ്കിലും ദുർജന സമ്പർക്കം മൂലം ഭക്തിയിൽ ഭ്രഷ്ടനായാൽ തന്നെയും അഥവാ ഭക്തി സേവനം പൂർത്തീകരിക്കാനാവാതെ അകാലത്തിൽ മരിച്ചു പോയാൽ തന്നെയും അത് നഷ്ടമാവുകയില്ല. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ കീഴിലാണ് ഇത് പറയുന്നത്. എന്താണ് പറയുന്നത്? നമ്മൾ ഭക്തിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് നഷ്ടമല്ല. നമ്മൾ ഭക്തിയിൽ ചെയ്യുന്ന ഏതൊരു ചെറിയ കാര്യം പോലും അതെല്ലാം നമ്മളുടെ ജന്മങ്ങൾ നമ്മുടെ അടുത്ത ജന്മവും നമ്മുടെ കൂടെ വരും. നമ്മൾ ഈ ഒരു ജന്മം 20% ചെയ്ത് പിന്നെ എനിക്ക് ഭക്തിയിൽ നിന്ന് വീണുപോയി, ഞാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ഭക്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ഞാൻ പെട്ടെന്ന് മരിച്ചുപോയി, സാരമില്ല, അതൊന്നും നഷ്ടമല്ല. അത് ബാക്കി കണ്ടിന്യൂ ചെയ്യാനായിട്ട് അടുത്ത ജന്മം ഭക്തി ചെയ്യാനുള്ള അവസരം നമുക്ക് തരികയും ആ 20-ൽ നിന്ന് തുടങ്ങാനുള്ള തരത്തിലുള്ള ജന്മമായിരിക്കും നമുക്ക് അടുത്ത ജന്മം കിട്ടുക. അപ്പൊ അതാണ് ഭക്തി ഇതിനെ ഒന്നും ആശ്രയിക്കുന്നില്ല. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തെയും ആശ്രയിക്കുന്നില്ല. ഇപ്പൊ ഒരു വ്യക്തി വർണ്ണാശ്രമ ധർമ്മം എല്ലാം ചെയ്തു, പക്ഷെ ഭഗവാനെയും ശ്രദ്ധിക്കുന്നില്ല, ഭക്തി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ അതിൽ ഒരു കാര്യവുമില്ല. ശരിക്കും വർണ്ണാശ്രമ ധർമ്മം കൊണ്ടുവന്നത്, ഭഗവാൻ ഈ വർണ്ണാശ്രമ ധർമ്മം വെച്ചത് തന്നെ ക്രമേണ അവര് ഭക്തിയിലേക്ക് വരാനാണ്. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് കൃത്യമായി കർമ്മങ്ങളെല്ലാം ചെയ്തു, പക്ഷെ കൃഷ്ണാബോധം ഇല്ല. എങ്കിൽ പിന്നെ എന്ത് ബലമാണ്? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അവർക്ക് ഫലം അനുഭവിക്കാൻ കഴിയില്ല. ഭക്തിയുടെ ആ ഫലം അവർക്ക് കിട്ടില്ല. വർണ്ണാശ്രമം മാത്രം അവര് ഫോളോ ചെയ്യുകയാണെങ്കിൽ. വർണ്ണാശ്രമം ചെയ്തു, ഭക്തിയും ചെയ്യണം, അവിടെയാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ വർണ്ണാശ്രമ ധർമ്മം ഇല്ലെങ്കിൽ പോലും ഭക്തി ചെയ്യുന്നുണ്ടെങ്കിൽ അവനാണ് ഏറ്റവും ഉത്തമൻ. അതുകൊണ്ട് ഭക്തിയാണ് പ്രധാനം. അതിൽ വർണ്ണാശ്രമത്തെയും ഭക്തി ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അതിന്റെ ആവശ്യകതയും ഇല്ല. നമ്മളിപ്പോ 3 കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഭക്തി ഏതിനെയൊക്കെയാണ് ഏതിൽ നിന്നെല്ലാം സ്വതന്ത്രമാണ്. ഇപ്പൊ ശുദ്ധ ഭക്തി 3 ആവശ്യകതകളിൽ നിന്ന് സ്വതന്ത്രമാണ്. ഒന്നാമത്തത് പുണ്യകരമായ ജനനം വേണ്ട, ശുദ്ധീകരണത്തിന്റെ ആചാരങ്ങൾ വേണ്ട, വർണ്ണാശ്രമം ധർമ്മം, ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രമാണ്. ഇതെല്ലാം ഉണ്ടെങ്കിലേ ഭക്തി ചെയ്യാവൂ എന്നില്ല. നമുക്ക് ജനനം ഒരു പ്രശ്നമല്ല. ശുദ്ധീകരണ ആചാരങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ്? ജ്ഞാനയോഗം, കർമ്മയോഗം, ഇതൊന്നും ആവശ്യമില്ല. ഭക്തി മാത്രം ചെയ്താൽ മതി. അതുപോലെ ഭക്തി ചെയ്ത് എപ്പോഴെങ്കിലും നമുക്ക് വീണു പോയാൽ അതിനുവേണ്ടി പ്രായശ്ചിത്തമായിട്ട് വേറെ വല്ല കാര്യങ്ങളും ചെയ്യണോ? ഒന്നും ചെയ്യണ്ട. ഭക്തി തന്നെയാണ് ഭക്തിക്കുള്ള പ്രായശ്ചിത്തം. കൂടുതൽ കർശനമായി ഭക്തി ചെയ്യുക. അല്ലാതെ എന്താണോ ആചാര്യന്മാര് പറഞ്ഞത് അത് മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് ശുദ്ധീകരിക്കാൻ വേണ്ടി മറ്റുള്ള ക്രിയകളുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല. അതിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നതല്ല ഭക്തി. ഭക്തിക്ക് തുല്യം ഭക്തി മാത്രം. പിന്നെ 3-മത്തത് പറയുന്നതാണ് വർണ്ണാശ്രമ ധർമ്മം. വർണ്ണാശ്രമ ധർമ്മത്തിൽ നിന്നും സ്വതന്ത്രമാണ്. ഒരു വ്യക്തി വർണ്ണാശ്രമ ധർമ്മം മാത്രം ചെയ്യുന്നു, എന്നാൽ ഭക്തി ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനമില്ല. എന്നാൽ ഇവിടെ പറയുന്നു, നാരദൻ പറയുന്നു, തൊഴിൽപരമായിട്ടുള്ള കടമ അല്ലെങ്കിലും ഭഗവാന് കീഴടങ്ങിയാൽ ഉയർത്തപ്പെടുന്നു.
തൊഴിൽപരമായി കടമകൾ എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മം വെച്ച് കടമയല്ലെങ്കിലും കടമ ചെയ്തില്ലെങ്കിലും ഭഗവാന് ശരണം പ്രാപിച്ച വ്യക്തിയാണെങ്കിൽ അവൻ ഉയർത്തപ്പെടും. എന്നാൽ തിരിച്ച് തൊഴിൽപരമായിട്ടുള്ള എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്, പക്ഷെ ഭഗവാന് കീഴടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രയോജനമില്ല. ഇനി ഋഷഭദേവൻ പറയുന്നുണ്ട്, വർണ്ണാശ്രമ ധർമ്മത്തിൽ ഋഷഭദേവനും ഇതേ കാര്യമാണ് പറയുന്നത്. വർണ്ണാശ്രമ ധർമ്മം മാത്രം ചെയ്തു, പക്ഷേ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുന്നില്ലെങ്കിൽ അവൻ മനുഷ്യജന്മം വെറുതെ പാഴാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യജന്മം വേസ്റ്റ് ചെയ്യുകയാണ് വർണ്ണാശ്രമം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി. എന്നാൽ ഭക്തിയുത സേവനം ചെയ്തില്ലെങ്കിൽ മനുഷ്യജന്മത്തെ പാഴാക്കുന്നു. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്, വർണ്ണാശ്രമ ധർമ്മം ഉപേക്ഷിച്ച് എന്നെ അഭയം പ്രാപിക്കുന്ന ഏതൊരു വ്യക്തിയും ഉത്തമ വ്യക്തിയാണ്. വർണ്ണാശ്രമ ധർമ്മം ഉപേക്ഷിച്ച് എന്നെ അഭയം പ്രാപിക്കുക എന്ന് കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു. ഇനി മഹർഷിമാര് പൂർവികരോടും ദേവന്മാരോടും കുടുംബത്തോടും സമൂഹത്തോടും ഇനി കടം വേണ്ട. അതായത് നമ്മൾ ഒരു മനുഷ്യജന്മം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പഞ്ചയജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പഞ്ചയജ്ഞങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ 5 പേരോട് കടപ്പെട്ടിട്ടുണ്ട്. 5 പേരെന്ന് പറയുന്ന, ഒന്ന് നമ്മളുടെ പൂർവികർ, അവരോടുള്ള കടപ്പാട് കൊണ്ട് നമ്മൾ ശ്രാദ്ധ സെറമണി ഒക്കെ ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തത് നമ്മൾ മഹർഷിമാരെന്ന് പറയാൻ കാരണം മഹർഷിമാരാണ് നമുക്ക് എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ തന്നു. അപ്പൊ ആ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കണം, വായിച്ചാണ് അവരോടുള്ള കടമ പാലിക്കേണ്ടത്. പിന്നെ നമുക്കെല്ലാം മഴയും നമുക്ക് കാറ്റും വെളിച്ചവും ഒക്കെ തരുന്ന ദേവന്മാർ, അവരോട് നമ്മൾ കടപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തത്. നാലാമത്തത് പൂർവികർ പറഞ്ഞു, ദേവന്മാർ പറഞ്ഞു കുടുംബത്തോടും സമൂഹത്തോടും, പിന്നെ മറ്റു ജീവജാലങ്ങളോടും. മറ്റു ജീവജാലങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ചെറിയ ഉറുമ്പായാലും മറ്റ് മൃഗങ്ങളായാലും അവർക്കെല്ലാം നമ്മൾ ആഹാരം കൊടുക്കണം. അപ്പോ അവരോട് കടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുടുംബത്തോട് കടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ സമൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ ആതിഥ്യ മര്യാദ കാണിക്കണം. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും അതിഥികൾ വരുമ്പോൾ അവരോട് നമ്മൾ കടപ്പെടുന്നു, അവർക്കും നമ്മൾ വേണ്ട സേവനം ചെയ്തു. ഇങ്ങനെ പഞ്ചയജ്ഞങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ ഭക്തി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇതൊന്നും ആവശ്യമില്ല, ഇവരോടൊന്നും കടപ്പെടണ്ട. കാരണം ഇവരെല്ലാം വന്നത് ഭഗവാനിൽ നിന്നാണ്. ആ ഭഗവാനിൽ ഡയറക്റ്റ് പോയി നമ്മൾ സേവനം ചെയ്യുമ്പോൾ ഈ എല്ലാ സേവനം ചെയ്തതിന് തുല്യമായി. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. മനുഷ്യസ്നേഹം, ധാർമ്മിക മൂല്യം, സദാചാരം, പരാർത്ഥത, രാഷ്ട്രീയം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതിക ലോകത്തിന്റെ കണക്കിൽ മാത്രമേ നല്ല മനുഷ്യരാകൂ. അപ്പം പുറമേ ആൾക്കാർ നോക്കുമ്പോ എന്താണ്, നല്ല മനുഷ്യനാണ്, എല്ലാവർക്കും നല്ല സേവനം ചെയ്യുന്നുണ്ട്, എന്തെല്ലാം ചടങ്ങുകളാണ് ചെയ്യുന്നത്, എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നു. അപ്പൊ ആൾക്കാരുടെ കണ്ണിൽ മാത്രമേ നല്ലതാകത്തുള്ളൂ. ശ്രീമദ് ഭാഗവതം വേദപ്രമാണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതും കൃഷ്ണാവബോധമുള്ളവർ മറ്റുള്ളവരെക്കാൾ ഉയർന്ന പിടിയിലാണെന്നതാണ് സത്യം. അപ്പൊ കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ ഇത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇത് മാത്രം ചെയ്തു കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇതിലൊന്നും കാര്യമില്ല. നാട്ടുകാര് നല്ലത് പറയുന്നേ ഉള്ളൂ. നാട്ടുകാര് നമ്മളെ കുറിച്ച് നല്ലത് പറഞ്ഞ് നമുക്ക് ഈ ജനന ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ പറ്റില്ല. അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം. അതുകൊണ്ട് അവര് കളിയാക്കും. ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ഇതേ ഉള്ളോ, എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നു, നാമം ജപിക്കുന്നു, വേറെ പണിയില്ലേ. അവരുടെ ആ വാക്കുകൾ പേടിച്ച് ഭക്തി ചെയ്യാത്ത ആൾക്കാരും. അവരുടെ നല്ല വാക്ക് കേട്ടിട്ടല്ല നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. ആ ഒരു സമയത്ത് നമുക്ക് ചെവിക്ക് കേൾക്കാൻ നല്ല സുഖം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നും നമ്മളെ സഹായിക്കില്ല. ഭഗവാനോട് ശരണം പ്രാപിക്കുക. വേറെ ആരോടും അല്ല നമ്മൾ കടപ്പെട്ടിരിക്കേണ്ടത്, ഭഗവാനോടാണ്. ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിക്ക് ഇതൊന്നും ആവശ്യമായി വരുന്നില്ല. കൂടാതെ ഭഗവത്ഗീതയിൽ പറയുന്നു 18.66, ഏതാണ് ആ ശ്ലോകം? 18.66 ശ്ലോകം ഏതാണ്? നമ്മൾ എപ്പോഴും സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ മോക്ഷയിഷ്യാമി. അതെ, അപ്പൊ എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കൂ എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. സർവധർമാൻ പരിത്യജ്യ. അപ്പൊ വർണ്ണാശ്രമ ധർമ്മം എന്ത് ധർമ്മമായാലും എല്ലാം പരിത്യജ് മാമേകം ശരണം വ്രജ, എന്നിൽ ശരണം പ്രാപിക്കൂ. സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാസുച. അപ്പൊ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. അഗസ്ത്യ സംഹിതയിൽ പറയുന്നു
മോചിതനായ വ്യക്തിക്ക് ആചാരങ്ങൾ ആവശ്യമല്ല, അതുപോലെ തന്നെ രാമന്റെ ഭക്തർക്കും ആവശ്യമല്ല എന്ന് അഗസ്ത്യ സംഹിതയിൽ പറയുന്നു. അഗസ്ത്യ സംഹിതയിൽ എന്താ പറയുന്നത്? വേദഗ്രന്ഥങ്ങളിലെ ക്രമീകരണ തത്വങ്ങളൊന്നും ജീവൻ മുക്തന്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. അപ്പം ശ്രീരാമന്റെ എന്ന് ഇവിടെ അഗസ്ത്യൻ എഴുതിയാലും ശ്രീരാമൻ എന്ന് പറയുന്ന ആരാണ്? നമ്മളെ കൃഷ്ണൻ. അപ്പം ശ്രീരാമന്റെയോ കൃഷ്ണന്റെയോ ഭക്തന്മാർ മുക്താത്മാക്കളാണ്. അടുത്തത്, യാദൃശ്ചികമായി വിലക്കപ്പെട്ട പ്രവൃത്തിയാണെങ്കിൽ ഹൃദയത്തിലുള്ള ഭഗവാൻ അനുകമ്പ കാണിക്കുകയും ആകസ്മികമായ തെറ്റുകൾ തിരുത്തുകയും ചെയ്യുന്നതിനാൽ ആചാരങ്ങളുടെ ആവശ്യമില്ല. അപ്പൊ നമ്മള് ഭക്തി ചെയ്യുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലും എന്താണ് ചിലപ്പോ നമുക്ക് തെറ്റുകുറ്റങ്ങൾ വരും. ഇത് പറയുന്നത് പരഭാജന മുനി നിമി മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. രാജൻ അർത്ഥദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവൻ ഭഗവാൻ കൃഷ്ണനിൽ ഭക്തിയുത സേവനം നടത്തുന്നതിനെ കേന്ദ്രീകരിക്കുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. അങ്ങനെ ഇരിക്കെ അബദ്ധവശാൽ അല്ലെങ്കിൽ യാദൃശികമായോ അയാൾ നിഷിദ്ധ കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന് നമ്മൾ പ്രായച്ചിത്തമൊന്നും ചെയ്യണ്ട. പ്രായച്ചിത്തമോ ശുദ്ധി കർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. ഹൃദയത്തിൽ നമ്മുടെ ഭഗവാൻ ഇരുന്ന് കാണുകയാണ്. നമുക്ക് ചിലപ്പോൾ തെറ്റുകളൊക്കെ പറ്റും, യാദൃശികമായിട്ട് തെറ്റുപറ്റും, അബദ്ധത്തിലൊക്കെ തെറ്റുപറ്റും. ഭഗവാൻ അത് കാരുണ്യം പൂർവം ക്ഷമിക്കും, തിരുത്തുകയും ചെയ്യും. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തരുടെ കാര്യത്തിൽ സവിശേഷ താല്പര്യം കാണിക്കും. ഇത് ഭക്തന്മാരുടെ പതനത്തിനിടയാക്കുന്നതൊന്നും സംഭവിക്കില്ലെന്നും ഭഗവത്ഗീതയിൽ പലവട്ടം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭഗവാൻ സദാ അവരെ കാത്തുകൊള്ളും. നമുക്ക് ഭക്തിയിൽ വീഴ്ച പറ്റിയാൽ അതിന് പ്രായച്ചിത്തമായിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ ഉണ്ട്, ഭഗവാൻ അറിയാം നമുക്ക് ചില അബദ്ധങ്ങൾ പറ്റിയതാണ്. എന്നിട്ട് അതൊരു ലൈസൻസ്, ഭഗവാൻ എല്ലാം ക്ഷമിക്കും എന്ന് പറഞ്ഞ് ലൈസൻസ് ആക്കിക്കൊണ്ട് നമ്മൾ എപ്പോഴും തെറ്റുകൾ ചെയ്യണമെന്നല്ല. അബദ്ധവശാൽ യാദൃശ്ചികമായിട്ട് ചില സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നാലും ഭഗവാൻ അത് നമ്മളെ അറിയാം. നമ്മളെക്കാൾ നമ്മളെ നന്നായിട്ട് അറിയാവുന്ന വ്യക്തിയാണ്. നമ്മളുടെ ഉള്ളിലിരുന്ന് നമ്മൾ ചിന്തിക്കുന്ന ഓരോ പ്രവൃത്തിയും കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭഗവാൻ. അപ്പൊ ആ ഭഗവാൻ നമ്മുടെ ഇന്റൻഷൻ എന്തായിരുന്നു എല്ലാം അറിയാം. പക്ഷെ പുറമേ ഉള്ള ആൾക്കാർക്ക് നമ്മളിപ്പോ നമുക്കറിയാം, നമ്മുടെ കൂടെ ഉള്ളവർക്ക് നമ്മൾ എന്തേലും നല്ല ഉദ്ദേശത്തോടു കൂടി സഹായം ചെയ്യാന്നും പറഞ്ഞ് നമ്മളൊരു കാര്യം ചെയ്യുന്നതായിരിക്കും. അത് അവർക്ക് ഭയങ്കര ഒരു ദോഷമായിട്ട് മാറും. അപ്പൊ അവര് നമ്മളെ പഴിക്കും. പക്ഷെ ഭഗവാൻ അത് നോക്കില്ല. ഫലം, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫൈനൽ അത് നോക്കില്ല. നമ്മളുടെ ഇന്റൻഷൻ ആണ് നോക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മള് ഭഗവാന് അർപ്പിക്കാനായിട്ടൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ അത്രയും സ്നേഹത്തോടു കൂടി ഭഗവാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോ അത് കരിഞ്ഞുപോയ ഉണ്ണിയപ്പം നമ്മളെ വീട്ടുകാർക്ക് കൊടുത്താൽ അവര് നമ്മളെ വഴക്കു പറയും. പക്ഷെ ഭഗവാൻ അത് സ്വീകരിക്കും. കാരണം നമ്മൾ അത്രയും സ്നേഹത്തോടു കൂടി ഉണ്ടാക്കുകയാണ്. സ്നേഹത്തോടു കൂടി നമ്മളുടെ ഇന്റൻഷൻ അത് ഭഗവാൻ അറിയാം. അത് പക്ഷെ കരിഞ്ഞു പോയാലും ഭഗവാൻ അത് സ്നേഹത്തോടു കൂടി കഴിക്കും. ഭഗവാൻ അത് കരിഞ്ഞു പോയോ അതിലല്ല നോക്കുന്നത്, നമ്മുടെ ഭാവമാണ് നോക്കുന്നത്. ഭാവഗ്രാഹി ജനാർദ്ദനൻ നമ്മളുടെ സ്നേഹമാണ് നോക്കുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രണശ്യതി. അപ്പോ ഭക്തിപൂർവം അതാണ് നോക്കുന്നത്. അതിന്റെ റിസൾട്ട് ഭഗവാൻ നോക്കുന്നില്ല. പക്ഷെ ഇവിടെ ഭൗതിക ലോകത്തെല്ലാം നമ്മൾ ഏത് ഇന്റൻഷനിലായാലും റിസൾട്ട് മാത്രമേ നോക്കുന്നുള്ളൂ. അതാണ് ആ വ്യത്യാസം. അപ്പൊ നമ്മുടെ ഉള്ളില് ഇന്റൻഷൻ അറിയാം. നമുക്ക് എന്തെങ്കിലും അബദ്ധവശാൽ തെറ്റുകൾ പറ്റിയാലും അതെന്താണ്, ഭഗവാൻ അത് ക്ഷമിക്കും. അത് നമ്മളെ തിരുത്തുകയും ചെയ്യും. നമ്മൾ ഭക്തി കണ്ടിന്യൂ ചെയ്താൽ മതി. അല്ലാതെ ഇത് ചെയ്തു പോയല്ലോ എന്ന് കരുതി അതിനു വേണ്ടി പൂജ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് മറ്റു ഉപദേവന്മാരുടെ പൂജകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാൻ കൃഷ്ണൻ ഭക്തരുടെ കാര്യത്തിൽ സവിശേഷമായിട്ട് താല്പര്യം കാണിക്കുന്നതാണ്. അദ്ദേഹം നമ്മളുടെ പതനത്തിനിടയാക്കുന്ന ഒന്നും സംഭവിക്കില്ല. ഭഗവാൻ നമ്മളെ എപ്പോഴും കൈവീഴ്ച ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് 5-ാമത്തെ അധ്യായത്തിൽ കണ്ടത്. 5-ാമത്തെ അധ്യായത്തിൽ എന്താണ്? ശുദ്ധമായ സേവനവും സ്വയം പര്യാപ്തതയും അനിവാര്യവുമാണ്. പൊതുവെ സ്വയം തിരിച്ചറിവ് പരിശീലിക്കാൻ ഒരാൾക്ക് ധാരാളം
പ്രാഥമിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ആത്മസാക്ഷാത്കാരണം കിട്ടണമെങ്കിൽ നമ്മൾ പ്രാഥമികമായിട്ട് ചില കാര്യങ്ങൾ വേണം. പുണ്യമായ ജന്മം വേണം, ആചാരങ്ങളിലൂടെ ശുദ്ധീകരിക്കപ്പെടണം, വർണ്ണാശ്രമ ധർമ്മം പിന്തുടരണം. പക്ഷെ ഭക്തിക്ക് ഈ 3 കാര്യങ്ങളും മുൻവ്യവസ്ഥകളിൽ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹം മാത്രം മതി. ഭക്തി ചെയ്യാൻ ഒരു ആഗ്രഹം, ആ ഡിസയർ ഉണ്ട്, തീർച്ചയായിട്ടും നമുക്ക് ഭക്തി ചെയ്യാം. അതായത് പുണ്യകരമായ ജനനത്തെയോ വൈദിക ആചാരങ്ങളിലൂടെയുള്ള ശുദ്ധീകരണത്തെയോ വർണ്ണാശ്രമ ധർമ്മത്തെയോ ആശ്രയിക്കുന്നതല്ല ഭക്തി. ഭക്തി സേവനമാണ് ഒരു ജീവാത്മാവിന്റെ ഭരണഘടനാപരമായ സ്ഥാനം. ഏതൊരു ജീവാത്മാവും ചെയ്യേണ്ട അവന്റെ അവകാശം ആണ് ഭക്തി ചെയ്യുക. അതിനാൽ ഭക്തിയുടെ പ്രക്രിയയും ഭക്തിയുടെ യോഗ്യതയും ജാതി, ജനനം, സമൂഹം, മറ്റു പ്രക്രിയകൾ എന്നിവയിൽ നിന്നെല്ലാം സ്വതന്ത്രമാണ്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ 5ാമത്തെ അധ്യായം. ഭക്തി ഏതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ഏതിനെയൊന്നും ആശ്രയിക്കുന്നില്ല. പുണ്യപരമായ ജനനം, വൈദിക ആചാരങ്ങളിലൂടെയുള്ള ശുദ്ധീകരണം, വർണ്ണാശ്രമ ധർമ്മം, ഇതിനെയൊന്നും ആശ്രയിക്കുന്നതല്ല ഭക്തി. അത് നമ്മുടെ എല്ലാവരുടെയും അവകാശമാണ്. ഏതൊരു മനുഷ്യൻ, ഏതൊരു ജീവിയായാലും ആ ജീവിക്ക് ചെയ്യേണ്ട അവകാശമാണ് ഭക്തി എന്ന് പറഞ്ഞാൽ. അതിനാൽ ഭക്തി പ്രക്രിയ, ഭക്തിക്കുള്ള യോഗ്യതയും ഇതിനെ ഒന്നും ആശ്രയിക്കുന്നില്ല, എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമാണ്. അതിന്റെ തെളിവുകളാണ് ശ്രീമദ് ഭാഗവതത്തിലെയും പത്മപുരാണത്തിലെയും ഹരിഭക്തി വിലാസം, അങ്ങനെ പല പുസ്തകത്തിൽ നിന്നും നമുക്ക് അതിനുള്ള തെളിവ് രൂപഗോസ്വാമി ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ की जय.